നമുക്ക് iPhone 6-ൻ്റെ ബാറ്ററി എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് iPhone 6G ആണ്. iPhone 6, iPhone 7, iPhone 6s, 6s Plus ഒക്കെ ഇതേ മോഡൽ തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് 2 സ്ക്രൂ ഉണ്ട്, അത് റിമൂവ് ചെയ്യണം. വളരെ ഈസിയാണ്. ഓക്കെ, സ്ക്രൂ റിമൂവ് ചെയ്തതിന് ശേഷം വളരെ കെയർഫുള്ളായിട്ട് അതിൻ്റെ ഡിസ്പ്ലേ അയച്ചെടുക്കണം. ഡിസ്പ്ലേ അയച്ചെടുക്കുന്ന ഉപകരണമാണത്. ആ ടൂൾ ഉപയോഗിച്ച് തന്നെ വളരെ കെയർഫുള്ളായിട്ട് പൊക്കിയെടുക്കുക വേണ്ടത്. ഓക്കെ, അതിന് വേറെ ഈ 2 സ്ക്രൂ അല്ലാതെ മറ്റ് സ്ക്രൂകളില്ല ഡിസ്പ്ലേക്ക്. ആകെ 2 സ്ക്രൂ മാത്രമേ ഉള്ളൂ. ഓക്കെ, അതിന് ഡിസ്പ്ലേ വളരെ കെയർഫുൾ. അവിടെ അതിൻ്റെ സ്ട്രിപ്പ് കണക്ട് ചെയ്തിട്ടാണുള്ളത്, അതുകൊണ്ട് പിറകിൽ നിന്ന് പതുക്കെ പൊക്കിയെടുക്കണം. അപ്പോൾ ആ കാണുന്നതാണ് ബാറ്ററി. എവിടെ 2 പ്ലേറ്റുകളുണ്ട് കണക്ടറിൻ്റെ അടുത്ത്. ആ പ്ലേറ്റുകൾ അതിൻ്റെ സ്ക്രൂ റിമൂവ് ചെയ്യണം. ആ സ്ക്രൂ റിമൂവ് ചെയ്തതിന് ശേഷം ആ പ്ലേറ്റ് ചെറുതായിട്ട് ഇളക്കിയെടുക്കുക. അതിൻ്റെ താഴെയായിട്ടാണ് അത് ബാറ്ററി കണക്ട് ചെയ്തിരിക്കുന്നത്. ഇനി ബാറ്ററി പതുക്കെ പൊക്കിയെടുക്കണം. അതവിടെ ഗ്ലൂ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്തിട്ടേ ഉണ്ടാവുക. അത് പതുക്കെ പൊക്കിയാൽ റിമൂവ് ആയി കിട്ടും. കണ്ടോ, ഇതാണ് ബാറ്ററി അഴിച്ചെടുക്കുക. വളരെ സിമ്പിളാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ബാറ്ററി ചേഞ്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററി തന്നെ റീപ്ലേസ് ചെയ്യുക. ഡ്യൂപ്ലിക്കേറ്റ് ബാറ്ററി ഇഷ്ടംപോലെ ലഭ്യമാണ് മാർക്കറ്റുകളിൽ, പക്ഷേ അത് നിങ്ങളുടെ ഫോണിനെ പെട്ടെന്ന് കേടാക്കും. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററി തന്നെ വാങ്ങിക്കുക. ശേഷം നമ്മൾ ഈ ഡബിൾ ടാപ്പ് സ്റ്റിക്കറാണ്, ഡബിൾ സൈഡ് സ്റ്റിക്കർ. ആ 2 പീസ് ചെറുതായിട്ടും കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ ബാറ്ററി അവിടെ ഉറപ്പിച്ച് വെക്കാൻ വേണ്ടിയാണ്, ഷെയ്ക്ക് ആവാതിരിക്കാൻ വേണ്ടിയാണ് സ്റ്റിക്കർ ഉപയോഗിക്കുന്നത്. 2 ചെറിയ പീസ് ഡബിൾ സൈഡ് ടാപ്പ് അവിടെ ഒട്ടിക്കുക. ബാറ്ററി റിമൂവ് ചെയ്ത സ്ഥലത്ത് ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് 2 പീസ് അവിടെ ഒട്ടിച്ച് വെക്കുക. അതിന് ശേഷം ആ സ്റ്റിക്കർ പീൽ ചെയ്ത് കളയുക. അതിനുശേഷം ബാറ്ററി അവിടെ ഫിക്സ് ചെയ്യുകയാണ് വേണ്ടത്. ആ സ്റ്റിക്കർ അവിടെ വെച്ചു. അതിൻ്റെ മുകളിലുള്ള സ്റ്റിക്കർ പീൽ ചെയ്ത് കളയണം, എന്നാലേ ഗ്ലൂ അവിടെ ഫിക്സ് ആവും. അപ്പോൾ അവിടെ ആ സ്റ്റിക്കർ പീൽ ചെയ്തതിന് ശേഷം ബാറ്ററി അവിടെ ഫിക്സ് ചെയ്യണം. ആ ബാറ്ററി എടുത്ത് നമുക്ക് പതുക്കെ അവിടെ ഫിക്സ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കണക്ടർ സ്ട്രിപ്പ് അവിടെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വെക്കണം. കണ്ടില്ലേ, ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ബാറ്ററിയുടെ മേലെ ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അവിടെ ഗ്ലൂ കറക്റ്റ് ഫിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ആ സ്റ്റിക്കർ. ഓക്കെ, അതിന് ശേഷം ആ കണക്ടർ അവിടെ കണക്ട് ചെയ്യണം. അത് വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണം. കണക്ടറിൻ്റെ സ്ട്രിപ്പ് പൊട്ടിപ്പോകരുത്. വളരെ കെയർഫുള്ളായിട്ട് അവിടെ ചെയ്യുക. കണക്ടർ അവിടെ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മുമ്പ് അഴിച്ചെടുത്ത ആ പ്ലേറ്റ് 2 സ്ക്രൂ അടക്കം ആ പ്ലേറ്റ് അവിടെ സ്ക്രൂ ചെയ്ത് വെക്കണം. അത് ബാറ്ററിയുടെ കണക്ടർ അവിടെ സേഫായി ഇരിക്കാൻ വേണ്ടിയാണ്. ഫോൺ വീണ് പോകുമ്പോഴേക്കും ഷേക്ക് ആകുമ്പോഴൊന്നും ആ കണക്ടർ ഇളകി പോകില്ല. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ആ പ്ലേറ്റ്, ഗാർഡാണ് അതിൻ്റെ. ആ സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചതിന് ശേഷം പതിയെ ആ ഡിസ്പ്ലേ അവിടെ തന്നെ ഫിക്സ് ചെയ്യുക. ഡിസ്പ്ലേയുടെ മേലെയുള്ള കണക്ടറുണ്ട്, അത് ഇളകി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതാണ് ഡിസ്പ്ലേയിലേക്ക് വരുന്ന കണക്ഷൻ. മുമ്പിലാണ് വരുന്നത്. മുമ്പിലത്തെ ഫ്രണ്ട് സൈഡ് ക്യാമറയും സ്പീക്കറും വരുന്ന ആ സ്ഥലത്താണ് അതിൻ്റെ കണക്ടറൊക്കെ വരുന്നത്. ഇപ്പോൾ അവിടെ ഫിക്സായി ഫോൺ ഓൺ ചെയ്യുകയാണ്. ഇപ്പോൾ ഫോൺ ഓൺ ആയിരിക്കുകയാണ്. ബാറ്ററി ചേഞ്ച് ചെയ്ത ഉടനെ ഒന്ന് സ്ക്രൂ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഫോണൊന്ന് ഓൺ ചെയ്ത് നോക്കണം. അഥവാ ഓൺ ആവുന്നില്ലെങ്കിൽ ഒന്നുകൂടി ബാറ്ററി അയച്ചിട്ട് രണ്ടാമത് റീഫിക്സ് ചെയ്യണം. അതുകൊണ്ടാണ് ഓൺ ചെയ്ത് നോക്കുന്നത്. ഓൺ ആവുന്നുണ്ടെങ്കിൽ 2 സ്ക്രൂവും വെച്ച് ഫിക്സ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ആർക്കും ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു ടൂൾ സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ ആർക്കും ബാറ്ററി ചേഞ്ച് ചെയ്യാൻ പറ്റും, ഐഫോണിൻ്റെ ബാറ്ററി. ഇത്രയേ ഉള്ളൂ, വളരെ ഈസി ആയിട്ട് ആർക്കും ചെയ്യാം. ഇനി നെക്സ്റ്റ് ടൈം നിങ്ങൾ ട്രൈ ചെയ്യാം. എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി ഞാൻ വീണ്ടും വരാം. താങ്ക് യു ഫോർ വാച്ചിങ്.